ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂസ് ലൈഫ് റെക്കോർഡ്സിലേക്ക് ഒരിക്കലും കൂടി സ്വാഗതം. ഞങ്ങളിന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്ലേച്ചോ, ഞങ്ങളുടെ വീട്ടിൽ ആരാ ഉണ്ടാക്കി തരാം ദം ബിരിയാണി? അപ്പം ഞങ്ങളുടെ അച്ചിയുടെ സ്പെഷ്യൽ ദം ബിരിയാണിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദം ബിരിയാണി. നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബിരിയാണി പറ്റുമ്പോൾ അപ്പോൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനപ്പോൾ ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഞാനൊരു 2.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇടാം. ഒട്ടും വെള്ളം ഇല്ലാണ്ട് തന്നെ നമുക്കിത് ഇതിലേക്ക് എടുത്തിടാം. അപ്പം വെള്ളം വേണ്ട. അപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഉപ്പാണ് ആവശ്യത്തിന് ഇടുന്നത്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിയിലൊക്കെ ഉപ്പിടുമല്ലോ, അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ സ്പൂൺ ആയതുകൊണ്ടൊന്ന് ഒരു 3.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ 1 ടീസ്പൂൺ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാലയിൽ ചേർക്കുമല്ലോ, അപ്പോൾ അത് മതി. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിതിൽ വിനാഗിരിയോ ചെറുനാരങ്ങയോ ഉണ്ടെങ്കിൽ കുറച്ച് ഇതിൽ ഒന്ന് മേലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മസാലയൊക്കെ നന്നായി പിടിച്ചോളും. ഇത് നമുക്കൊരു 10 മിനിറ്റ് ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് കൈകൊണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ വെക്കുക. നമ്മളിപ്പോൾ എല്ലാതും ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇതിൽ കുറച്ച് ഓയിൽ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആദ്യം വറുത്തെടുക്കാം. നമ്മളൊരു പാത്രം തന്നെ ദമ്മിടാൻ ഉപയോഗിക്കണുള്ളൂ. ഒന്നിത് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് മുന്തിരി അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാനുള്ള നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം മുന്തിരി വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് വറുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൽ വറുത്തെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാളയാണ് വറുത്തെടുക്കേണ്ടത്. നന്നായി നൈസായി അരിഞ്ഞിട്ടുള്ള സവാള നമുക്ക് വറുത്തെടുക്കാം. ഈ ഓയിലിലിട്ടിട്ട് ഈ നെയ്യിലിട്ടിട്ട് നമുക്ക് ഈ സവാള വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 3-4 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ചെറുതായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറേശ്ശെ വറുത്തെടുക്കാം. വറുക്കാനുള്ളതൊക്കെ നമുക്ക് ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് കുറച്ചിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ സവാള വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലെ മസാല ഉണ്ടാക്കാം. ചിക്കൻ കറിക്ക് വേണ്ട മസാല. അപ്പം ഞാനൊരു 10-11 പച്ചമുളക്, അങ്ങനെ നമ്മളത് അരിഞ്ഞിട്ടോ ചീന്തിയിട്ടോ ഒന്നുമില്ല, കീറിയിട്ടൊന്നുമില്ല ഈ പച്ചമുളക്. അങ്ങനെയുള്ള പച്ചമുളക് ഇതിൽ കൊടുക്കുന്നുണ്ട്.
സ്ലോയിലിട്ടോ, ചിലപ്പോൾ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാനൊരു 1 കിലോ സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ പച്ചമുളക് നന്നായി മൂത്തിട്ടുണ്ട്. മൂത്തപ്പോഴാണ് ഞാൻ ഈ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഒന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാള നന്നായി വാടി നല്ല ബ്രൗൺ കളർ ആവണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള ഇപ്പോൾ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/2 കിലോ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടിയിട്ട് നല്ല തിക്ക് ഗ്രേവി വേണം നമുക്ക് ദം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ മെൽറ്റ് ആവട്ടെ, ഈ സവാളയും തക്കാളിയും എല്ലാം കൂടിയിട്ട്. നമുക്കിത് രണ്ടും കൂടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ഇതൊക്കെ ഒരുവിധം മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണിത്. ഇതൊരു 3 കുടം വെളുത്തുള്ളിയും ഒരു വലിയൊരു ഇഞ്ചിയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് ഇത് കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിടാൻ കുറച്ച് അതായത് ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കും. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്കുള്ള സവാളയും ഇതൊക്കെ തക്കാളി എല്ലാം നന്നായി മെൽറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ എരിവ് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 2-3 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കരിയാണ്ടിക്ക് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി, നമ്മൾ മുളക് പൊടി പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സിമ്മിലായിട്ടിട്ടുള്ള കേട്ടോ, അല്ലെങ്കിൽ കരിയ പൊടികളായതുകൊണ്ട്. അപ്പോൾ നമുക്കിനി മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നാണിത്. അപ്പോൾ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് ചിക്കനിൽ. പിന്നെ ഇത് നമുക്ക് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ ചിക്കൻ. പിന്നെ അത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയാണ് നമ്മുടെ. അപ്പം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും ചിക്കനും ഒക്കെ ആയിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ മസാല ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചുള്ളതാണ്. ഞാൻ ഈ ചിക്കനേക്ക് ഇത് മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്ര ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ചിക്കനിലേക്ക് തൈരൊന്നും തൈരൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ 1 കപ്പ് തൈര് ചേർത്തിട്ട് മല്ലിയിലയും പുതിനയിലയും എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പണി ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഒരു 1/2 വെന്താൽ മതി. നമ്മൾ ദമ്മിടുമല്ലോ. അപ്പോൾ റൈസും അതുപോലെ ഒരു 1/2 വേവിച്ചിട്ട് നമുക്ക് രണ്ടും കൂടി ഇട്ടിട്ട് ദമ്മിടാം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമുക്ക് അരി വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഡാൽഡയും ഒഴിച്ചിട്ടുണ്ട്.
അപ്പം അതൊന്ന് ചൂടായി വന്നിട്ട് അതിൽ നമുക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക എല്ലാതും അങ്ങനെയുള്ളത് പൊടിക്കാത്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് മുഴുവൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പട്ട നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ പെരുംജീരകം അങ്ങനെ അതും കുറച്ചിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ വറ്റിച്ചെടുക്കല്ല ചെയ്യുന്നത്, നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അരി ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ ചിക്കൻ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഹാഫ് വെച്ചിട്ട് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ റൈസ് ഇട്ട ശേഷം വേവിച്ചെടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച ശേഷം അരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇന്ത്യ ഗേറ്റാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോ അരിയുണ്ട്. അതപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഊറ്റിയെടുക്കണം. ഈ അരി വെന്ത് കഴിഞ്ഞാൽ ഒരു പകുതി വെവാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മുടെ റൈസ് ഇവിടെ വെന്ത് ഞാനിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നന്നായി വെള്ളം കളഞ്ഞിട്ടല്ല ഊറ്റിയുള്ളത്, കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ചിക്കൻ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഇട്ടിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാം. അപ്പോൾ ആദ്യം തന്നെ ഈ ചിക്കൻ കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഹാഫ് വേവായ റൈസിന് നമുക്കിങ്ങനെ പരത്തി ഇട്ട് കൊടുക്കാം. ചിക്കനും ഈ റൈസൊക്കെ ഹാഫ് വെന്തിട്ട് ചിക്കനും ഈ റൈസൊക്കെ ഹാഫ് വെന്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് പകുതിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് പരത്തിയ ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് വെച്ചത് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിയില ഇട്ട് കൊടുക്കുക, കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ പുതിനയില, അതുപോലെ കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്, അത് മേലെ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ പൈനാപ്പിൾ എസൻസ് ഇതിലേക്ക് ഒഴിക്കുന്നില്ല, പകരം പൈനാപ്പിൾ ഞാനിവിടെ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സവാള വറുത്ത് വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇട്ടിട്ട് നമുക്ക് അടുത്ത ലെയർ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. റൈസ് ഇടാം, പിന്നെ ഇതുപോലെ തന്നെ ഇതെല്ലാതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നേരത്തെ ഇട്ടുള്ള പോലെ തന്നെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇനി നമുക്ക് റൈസ് ഇട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസ് ഇട്ടിട്ട് ഇതെല്ലാതും കൂടി ഇടാം. നമ്മൾ പുതിനയിലയാണ് ഇട്ടത്, ബാക്കിയുള്ള എല്ലാ മല്ലിയിലയും കൂടി ഞാനിതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചുള്ളത് കാണാൻ നല്ല ഭംഗിയായില്ലേ. ഇനി നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുള്ളത് അതും ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേറെ കളറുകളോ അങ്ങനെ വേറെ എസൻസുകളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പൈനാപ്പിൾ നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ട് ചേർത്തു. കളറിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന നാടൻ ദം ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിത് ഇനി ദമ്മിടാം. നമുക്ക് ദമ്മിടാനായിട്ട് നമ്മൾ മൈദ വെള്ളത്തിൽ കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് സുത്തായിട്ട് സെറ്റാക്കി തരും ദമ്മിടാനായിട്ട്. അപ്പോൾ നമുക്ക് മൈദയൊക്കെ കുറച്ച് സെറ്റാക്കി വെച്ചുള്ളതാണ്. അപ്പോൾ ഇത് ചുറ്റും നമുക്കിതിങ്ങനെ ഒട്ടിച്ച് വയ്ക്കാം. ഒട്ടുമ്പോൾ എയർ പുറത്തേക്ക് കിടക്കാൻ പാടില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ശരിക്കും നല്ല ഒട്ട എയർ പോകാണ്ട് നല്ല ടൈറ്റായിട്ട് മൂടി വെക്കണം. എന്നിട്ട് മേലെ നമുക്ക് കനൽ മേലെ ഇടാം. അപ്പോൾ നമുക്കിത് മൈദയൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂടി ഇതിൻ്റെ മേലെ ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. എയർ ഒട്ടും പോകരുത് പുറത്തേക്ക്.
അപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കനലിട്ട് കൊടുക്കാം കേട്ടോ. കനലിട്ടിട്ടുണ്ട്. നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദമ്മൊന്ന് പൊട്ടിക്കാം. പൊട്ടിക്കാം. മാറ്റാം. മാറ്റാം. നമ്മളെ സൂപ്പർ ടേസ്റ്റി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനിയും കാണാം. നമുക്ക് ദം ബിരിയാണി ഒരു ബൗളിലേക്ക് മാറ്റാം. ഭയങ്കര സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ദം ബിരിയാണി. നമ്മൾ കളറൊന്നും ചേർത്തില്ലെങ്കിലും നമ്മുടെ ആ ഗ്രേവിയുടെ കളറൊക്കെ വന്നിട്ട് റൈസ് നല്ല മിക്സ് ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ദം ബിരിയാണി മാറ്റാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ദം ബിരിയാണി ഒരു ബൗളിലേക്ക് ഞാൻ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം.